कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे कृष्ण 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 हरे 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 राम राम हरे हरे कृष्ण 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 हरे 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 राम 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 हरे ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम् वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणरघुनाथान्वितं तं सजीवम् हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्ण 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 हरे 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 राम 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 हरे हरे श्री श्री राधा गोविंद की जय श्रील प्रभुपाद की जय गुरु महाराज की जय हरे कृष्ण ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം അല്ലെ 18 ദിവസത്തെ 11ാം ദിവസത്തെ ഇന്നലത്തെ അധ്യായത്തില് നമ്മൾ എന്താ കണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി അല്ലെ? ഭഗവാൻ പറഞ്ഞു എന്റെ ചെറിയൊരു അംശം എന്നുള്ള അതീവ രഹസ്യമായിട്ടുള്ള ആ അറിവ് നമുക്ക് തന്നു അല്ലേ? അറിയാൻ കഴിയില്ല പറഞ്ഞു. പിന്നെ ഭഗവത്ഗീതയുടെ സത്ത് എസൻസ് ആയിട്ടുള്ള ആ ചതുശ്ലോകി ഗീത നമ്മൾ കണ്ടു അല്ലെ? ഈ ഭഗവത്ഗീതയിലൂടെ തരാൻ നിർദ്ദേശിച്ച സന്ദേശങ്ങളൊക്കെ ആ 4 ശ്ലോകങ്ങളിലായിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും. ഹരേ കൃഷ്ണ. വീഡിയോ ക്ലിയർ അല്ല, ഓഡിയോയും ക്ലിയർ അല്ല. സൗണ്ട് നോട്ട് ക്ലിയർ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാമോ? ഇപ്പോ ശരിയാണോ? കാണുന്നില്ല. കാണാത്തത് ഞാനത് ഓഫ് ചെയ്ത് നോക്കിയതാ, വീഡിയോ ഓഫ് ചെയ്ത് നോക്കിയതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഓഡിയോ ക്ലിയർ ആണിപ്പോ. അപ്പൊ നെറ്റ് വീക്കായിട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ ഇല്ലാണ്ട് പറഞ്ഞാ മതിയോ? ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിലൂടെ 10ാം അധ്യായത്തിലൂടെ മനസ്സിലാക്കി അല്ലെ? ഭഗവാന്റെ ഒരു അംശശക്തി കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. പിന്നെ എസൻസ് എന്ന് പറയുന്ന ആ ചതുശ്ലോകി ഗീത കണ്ടു.
ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉറവിടം. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ എപ്പോഴും ആനന്ദത്തിലുണ്ട് ആയിരിക്കും അല്ലെ. പിന്നെ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി അത് ഭക്തന് ഭഗവാൻ തന്നെ നൽകും. ഹൃദയത്തില് ജ്ഞാനദീപം തെളിയിച്ച് അജ്ഞാനം അകറ്റും എന്നെല്ലാം ഇന്നലെ നമ്മൾ മനസ്സിലാക്കി. അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചതെന്നും ഭഗവാന്റെ വിഭൂതികളും എല്ലാം നമ്മൾ ഇന്നലെ കണ്ടതാണ്. അപ്പൊ മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണത എന്താണ്, ധർമ്മം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്കായുള്ള ജീവിതം കാഴ്ചവെക്കുകയാണ് വേണ്ടത്. അർജുനൻ പറഞ്ഞു, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും. അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും അങ്ങാണ്. അഭൗതികനും ശാശ്വതനുമാണ് അങ്ങ് അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ആ വർണ്ണനകള് അല്ലെ, എത്ര വിശേഷണങ്ങൾ പറഞ്ഞിട്ടും അർജുനന് മതിയായില്ല. പിന്നെ ഈ അധ്യായത്തില് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപ ദർശനം, അതായത് വിശ്വം തന്നെയായിരിക്കുന്ന ആ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാൻ ആ രൂപം, വിശ്വരൂപം, യൂണിവേഴ്സൽ ഫോം അത് കാണിക്കുന്നുണ്ട് ഇവിടെ. അതാണ് എല്ലാവരും ഭക്തിയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് ഈ വിരാട് രൂപ ദർശനം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ പോകാം നമുക്ക് വിശ്വരൂപ ദർശനം കാണാനായിട്ട്. നമുക്ക് 11-ാം അധ്യായത്തിലേക്ക് പോകാം. വീഡിയോ ക്ലിയർ അല്ല. ഓഡിയോ ക്ലിയർ ആണോ? ഓഡിയോ ക്ലിയർ അപ്പൊ വീഡിയോ ഇല്ല. കേൾക്കുന്നുണ്ട്. ആ, ഞാന് വീഡിയോ ഓൺ ചെയ്യാതിരുന്നതാ. ഓൺ ചെയ്ത് നോക്കാം വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ക്ലിയറാ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 11 വിശ്വരൂപമാണ് നോക്കുന്നത്. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമ ഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങെനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പോ ഭഗവാൻ ഇങ്ങനെ ഓരോ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. പരമഗുഹ്യങ്ങളായിട്ടുള്ള വളരെ രഹസ്യതമരമായിട്ടുള്ള അറിവുകളാണ് അല്ലെ, ആധ്യാത്മിക വിഷയങ്ങളാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് വ്യാമോഹങ്ങളുടെ സംശയങ്ങളെല്ലാം നീങ്ങാണ് അർജുനൻ പറയുന്നത്. എന്റെ ഹിമ മനസ്സിലാക്കിയ അർജുനൻ വ്യാമോഹങ്ങളെല്ലാം തീർന്നു അല്ലെ. ഇപ്പൊ കൃഷ്ണനെ കാണുന്നത് ക്ലിയർ അല്ല, ഓഡിയോ ഒട്ടും ക്ലിയർ അല്ല. ക്ലിയറല്ല മാതാജി. ഹരേ കൃഷ്ണ. എന്ത് കഷ്ടല്ലേ. ഭഗവാൻ എല്ലാത്തിന്റെയും സ്രോതസ്സാണ്. ഇപ്പൊ ക്ലിയർ ആണോ? വീഡിയോ വേണ്ട കേട്ടോ, വീഡിയോ ഓൺ ചെയ്യാണ്ട് പറയാം. അപ്പോഴേ ശരിയാവുന്നുള്ളൂ. സ്റ്റേബിൾ അല്ല നെറ്റ് എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ കേട്ട അർജുനന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നു എന്ന് പറയാണ്. 1-ാമത്തെ ശ്ലോകം. ഏവമേതദ് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. ഇപ്പൊ ക്ലിയർ അല്ലേ സൗണ്ട്? ഓക്കെ, വീഡിയോ ഇല്ലാതെ. വീഡിയോ ഇല്ലാതെ. അപ്പോ എന്താ ഭഗവാനോട് അർജുനൻ പറയണത്? പുരുഷോത്തമ എന്നാ വിളിക്കണത് അല്ലെ. പരമ്പൊരുളെ, അങ്ങ് സ്വയം വിവരിച്ചതുപോലെ ഈ പ്രപഞ്ചം ആകെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലെ. ആ യഥാർത്ഥ സ്ഥിതിയില് എനിക്കൊന്ന് കാണണം. വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പൊ യഥാർത്ഥ സ്ഥിതിയില് ദ്വിഭുജ രൂപത്തിൽ ഇപ്പൊ എന്റെ മുമ്പിൽ പ്രസന്റ് ആണ് അങ്ങ്. പക്ഷെ എനിക്കിപ്പോ ആഗ്രഹമുള്ളത് എന്താണ്?
ഈ വിശ്വ ആവിഷ്കാരത്തില് യൂണിവേഴ്സൽ ഫോമില് അങ്ങയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്നാണ്. അപ്പൊ എന്തിനാണ് അർജുനൻ വിശ്വ ആവിഷ്കാരം കാണാൻ ആഗ്രഹിച്ചത് എന്നൊരു ചോദ്യമുണ്ട് അല്ലെ? അപ്പൊ അതിലെന്താ പറയണ്ടേ? ഈ വിശ്വ ആവിഷ്കാരത്തില് എങ്ങനെയാണ് അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് എനിക്ക് കാണണം, അതിനു വേണ്ടിയിട്ടാണ്. അതിനാണ് ഈ യൂണിവേഴ്സൽ ഫോം കാണാൻ ആഗ്രഹിച്ചത് അർജുനൻ. ആ ചോദ്യത്തിന്റെ ഉത്തരം അവിടെ ഉണ്ട് അല്ലേ? അപ്പോ ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ ഒക്കെ പ്രഭവസ്ഥാനം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാ. മുൻ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവയുടെ എല്ലാം ഹേതുഭൂതനാണെന്നുണ്ടെങ്കിലും അവയിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് കൃഷ്ണൻ എന്നുള്ള സത്യവും അർജുനൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ ശ്യാമസുന്ദര രൂപത്തിൽ മുമ്പിൽ കാണുന്നുണ്ട്. അൺകമ്പയറബിളി ബ്യൂട്ടിഫുൾ ആണ് ഭഗവാന്റെ രൂപം അല്ലേ? ഇപ്പൊ പറയാണ് ഗോലോക വൃന്ദാവനത്തിന്റെ ഷേപ്പ് നമ്മൾ കണ്ടു അല്ലെ? ഗോലോക ചാർട്ടിലെ ഒരു എന്താ പറയാ, കമലത്തിന്റെ ഷേപ്പിലാ. കമലം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ സൃഷ്ടിയല്ല, അതീന്ദ്രിയമായതാ. അതെ, കമല നയനം, പാദപങ്കജം എന്നൊക്കെ ഭഗവാനെ പറയുമ്പോഴാ അല്ലെ പറയാ. അതുപോലെ ഹരേ കൃഷ്ണ, യഥാർത്ഥ രൂപത്തില് ഇരു കൈകളുമുള്ള ആ ഭഗവാൻ എന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അർജുനന് ഭഗവാനിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കാൻ വിശ്വരൂപത്തിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ കലിയുഗത്തിലെ മറ്റ് കട്ടായി പോന്നു. പിന്നെയും പോന്നു മാതാജി. മാതാജി ഒന്നും കേൾക്കുന്നില്ല. ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? കുറച്ച് കേൾക്കാം. ഇപ്പൊ കേൾക്കാം. വിട്ടു വിട്ടു പോവാണ്, ബ്രേക്ക് ആയി പോവാണ്, ക്ലിയർ അല്ല. അറിയില്ല, നെറ്റ് ഇഷ്യൂ എന്നാ തോന്നുന്നു. അതെയോ? എന്താ ചെയ്യാൻ പറ്റുക? നെറ്റിന്റെ പ്രശ്നമായിരിക്കും. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധസഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. ഇപ്പൊ പറ്റുണ്ടോ? കേൾക്കാൻ പറ്റുണ്ടോ? കേൾക്കുന്നുണ്ട്, ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി. ആ, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഇപ്പൊ ഭഗവാൻ പറയാണ്, കാണിക്കുന്നതിന് വിശ്വരൂപം കാണിക്കുന്നതിന് മുമ്പ് ഒരു ഇൻട്രോ കൊടുക്കുകയാണ്. പറയാണ്, പല ആകൃതിയിലും പല വർണ്ണങ്ങളിലും 1000 ദിവ്യരൂപങ്ങളാണ് ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത്, നീ കണ്ടോളൂ എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാൻ വിശ്വരൂപം മുമ്പും കാണിച്ചിട്ടുണ്ട്. യശോദാമ്മയ്ക്ക് മണ്ണ് തിന്നുന്ന സമയത്ത് വായ തുറന്നപ്പോഴേ വായിൽ വിശ്വരൂപം കാണുന്നുണ്ട്. അമ്മ ഭയപ്പെട്ടു എന്ന് കണ്ടപ്പോ പെട്ടെന്ന് തന്നെ അത് മറയ്ക്കുന്നുണ്ട്. പിന്നെ ഹസ്തിനപുരത്ത് യുദ്ധം ഒഴിവാക്കാനുള്ള സമാധാന ചർച്ചയ്ക്ക് പോയ വേളയിലും ഈ വിശ്വരൂപം കാണിക്കുന്നുണ്ട്. അപ്പൊ സാധാരണ ഭക്തര് ഈ രൂപമല്ല കാണാൻ ആഗ്രഹിക്കുക, ശ്യാമസുന്ദര രൂപം, അതാണ് ഭക്തരൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന രൂപം. ഇവിടെ പറയാണ്, പല ആകൃതികളിലാണ് ഞാൻ ഇതാ വിശ്വരൂപം കാണിക്കാൻ പോണേന്ന് ഭഗവാൻ പറയാണ്. അപ്പോ കൃഷ്ണന്റെ ആത്മമിത്രമാണ്, അഭിജ്ഞനാണ് അർജുനന്. എന്നാലും ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് അങ്ങോട്ട് ആയിട്ടില്ല. ബോധ്യം കുറച്ചും കൂടെ അത്ഭുതാവഹങ്ങളായ ഈ രൂപം ഇപ്പൊ വെളിപ്പെടുത്തുന്നത് കൂടുതൽ അർജുനനെ ബോധവാനാക്കാൻ വേണ്ടിയിട്ടാണ്. നതു മാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. പറയാണ്, ഈ സാധാരണ മാംസചക്ഷുസല്ലേ നിനക്കുള്ളൂ, അത് പരിമിതമാണ്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഈ ദൃശ്യം ഞാൻ കാണിക്കാൻ പോകുന്ന ഈ വിശ്വ ആവിഷ്കാരം ഉണ്ടല്ലോ,
അത് കാണാൻ നിനക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യ ചക്ഷുസ് നൽകാം. അതുപയോഗിച്ച് നീ എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടോളൂ എന്ന് പറയാണ്. അപ്പൊ തന്റെ വിശ്വരൂപം ദർശിക്കാൻ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകാണ്. ഇപ്പൊ 3D സിനിമ കാണാൻ പ്രത്യേക കണ്ണട വേണ്ടതുപോലെ ഇതിപ്പോ 6Dയിലൊക്കെ കൂടുതലാ. മാംസചക്ഷുസ് കൊണ്ടൊന്നും കാണാൻ സാധിക്കില്ല. അങ്ങനെ ഭഗവാൻ ഇതാ കാണിക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ കണ്ണിന്റെ പരിമിതികളെ പറയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിമിതങ്ങളാണ് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ ചെറിയ സൂക്ഷ്മമായിട്ടുള്ള വസ്തുക്കളെയൊക്കെ കാണാൻ നമ്മൾ മൈക്രോസ്കോപ്പ് ഉപയോഗിക്കും. ദൂരത്തിലുള്ളത് കാണാൻ നമ്മൾ ടെലിസ്കോപ്പ് ഉപയോഗിക്കും. പിന്നെ ഇപ്പൊ ഒരു ആപ്പിള് അതിന്റെ ഒരു ഭാഗം കേടുവന്നതാണെങ്കിൽ പോലും കണ്ണാടിയിൽ കാണുമ്പോൾ അത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളതായിട്ട് തോന്നും അല്ലേ? അപ്പുറം നമുക്ക് കാണില്ല. അതുപോലെ ഈ പിക്ചർ അനങ്ങുന്നതായിട്ട് നമുക്ക് കാണും. അത് നമ്മുടെ ആ കണ്ണിന്റെ പരിമിതിയാ. അത് അനങ്ങുന്നില്ല പിക്ചർ ശരിക്കും. അങ്ങനെ പരിമിതമാണ് നമ്മുടെ ഇന്ദ്രിയം. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. അപ്പൊ ഒരു ഭക്തൻ എന്താണ് കാണാൻ ആഗ്രഹം? ഭഗവാനെ ആ ഇരുഭുജങ്ങളില് കാണാൻ, ശ്യാമസുന്ദര രൂപത്തിൽ കാണാൻ തന്നെയാണ്. പക്ഷെ ഭഗവാന് കൃഷ്ണൻ പറഞ്ഞു അല്ലേ, ഈ പ്രപഞ്ചമാകെ ഞാൻ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന്. അപ്പോൾ ആ രൂപം, ആ പ്രപഞ്ച ആവിഷ്കാരം ഒന്ന് കാണണം. അതാണിപ്പോ അർജുനന് ആഗ്രഹം. അപ്പോഴാണ് പറയണത് അല്ലേ, അത് വെറുതെ പറഞ്ഞതല്ല എന്ന് കാണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാൻ. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഈ വിശ്വരൂപത്തിലൂടെ ഭഗവാന്റെ ആ സർവജ്ഞത്വം ഭഗവാൻ വെളിപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യണത്. അങ്ങനെ വിശ്വരൂപം കാണിച്ചു കേട്ടോ. വിശ്വരൂപം ഭഗവാൻ കാണിച്ചു. അപ്പൊ എന്താ ഉണ്ടാവണേ? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. വിശ്വരൂപത്തിൽ എന്താണ് കാണുന്നത്? വിശ്വം നിറഞ്ഞിട്ടാണ് കാണുന്നത് കേട്ടോ. വിശ്വവ്യാപ്തം എന്ന് പറഞ്ഞാൽ ഈ ആകാശം മുട്ടയെന്നൊക്കെ നമ്മൾ പറയും അല്ലേ, അതുപോലെയാണ് ആ രൂപം. അനേകം മുഖം കണ്ണുകള് എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും ഒക്കെയാണ് അർജുനൻ കാണുന്നത്. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലംകൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. പിന്നെന്താ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം എന്നാണ്. ഇത്ര വ്യാപ്തമായിട്ടുള്ള രൂപം അല്ലേ, അത്ഭുതം തന്നെ തോന്നി അർജുനന്. കണ്ട കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള് എണ്ണമറ്റതാണ്. പ്രപഞ്ചത്തിലെങ്ങുമായിട്ട് അത് ചിതറിക്കിടക്കുകയാണ് ഈ ആവിഷ്കാരങ്ങളെ. എന്നാലോ ഭഗവാന്റെ മഹാപ്രഭാവത്താലെ ഒരിടത്തിരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു, ദിവ്യ ചക്ഷുസ് ഉള്ളതിനാല്. 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ, ഒരു സൂര്യൻ തന്നെ ഉച്ചനേരത്തൊക്കെ നമുക്ക് നോക്കാൻ പറ്റില്ല അല്ലെ? അപ്പോഴും 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിച്ചാലുള്ള പ്രകാശം എങ്ങനെയായിരിക്കും അല്ലെ? അതിന്റെ 1000 സൂര്യപ്രകാശത്തോട് തുല്യമായിരുന്നു എന്ന് ഈ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. 1000 സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പ്രകാശം വിവരണാതീതമായ ദൃശ്യം തന്നെയാണ്. ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ ഇതൊക്കെ പറഞ്ഞ് വിവരിച്ചു കൊടുക്കുകയാണ് അല്ലെ. അപ്പോ അതിന്റെ ഒരു മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുക തന്നെയാണ്, പണിപ്പെടുകയാണ് ഇപ്പോ സഞ്ജയൻ ചെയ്യുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ,
അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. പറയാണ് അർജുനൻ എന്താ കാണണത്? അവിടുത്തെ ഭഗവാന്റെ ആ ശരീരം ഉണ്ടല്ലോ, വിശ്വവ്യാപ്തമായിട്ട് നിൽക്കുന്ന അവിടെ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും കാണുകയാണ്. മാത്രല്ല പ്രധാനപ്പെട്ട ആരാണ്? താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവനെ കാണാനുണ്ട്. അതുപോലെ ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള് എല്ലാവരെയും കാണുകയാണ്. ഇപ്പൊ പ്രപഞ്ചത്തില് ഉള്ളതെല്ലാം അർജുനൻ അവിടെ കാണുകയാണ്. സൃഷ്ടിജാലത്തിലെ ആദിമനായ ബ്രഹ്മാവ്, പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിൽ ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായിട്ടുള്ള ദിവ്യ സർപ്പം, അതൊക്കെ കാണുകയാണ്. ഭഗവത് കരുണയാലെ സർഗ ആരംഭം മുതൽ അന്ത്യം വരെയുള്ള എല്ലാം അവിടെ ദൃശ്യമായി എന്നാണ്. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. വളരെ അത്ഭുതകരമായിട്ട് അല്ലെ? ഇങ്ങനെ വീണ്ടും വീണ്ടും എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരികയാണ്, ഉരുത്തിരിഞ്ഞു വരികയാണ്. അതിനൊന്നും അവസാനമില്ല. എവിടുന്നാ തുടക്കം, എവിടെ അവസാനിക്കണേ, മധ്യം ഒന്നും മനസ്സിലാവുന്നില്ല. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസുകൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. ഇപ്പൊ ആ രൂപം കാണാൻ തന്നെ ശരിക്കും കാണാൻ പറ്റണില്ല, ദുർദൃശ്യമാണ്. എന്തുകൊണ്ട്? ആ ആളിക്കത്തുന്ന അഗ്നിയുടെ അതല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ ചൂഴെ പരക്കുക, കണ്ണഞ്ചി പോവാണ്, നോക്കാൻ പറ്റണില്ല ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു എന്ന് പറയാണ്. അപ്പൊ ഒരിടത്തിരുന്ന് തന്നെ ഈ ലോകം മുഴുവൻ, പ്രപഞ്ചമാകെ വ്യാപിച്ചു നിൽക്കുന്ന രൂപം അർജുനന് കാണാൻ സാധിച്ചു. ഈ ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. പറയാ. അപ്പൊ കാണുന്നത് എന്താ? ഈ രൂപം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? കുറെ കൈകളും വായ്കളും ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട് ആ രൂപത്തില്. പിന്നെ കാണുന്നത് ഭയം ഉണ്ടാക്കുന്ന കാഴ്ചയായിരുന്നു. എന്താണ്? ധൃതരാഷ്ട്രപുത്രന്മാര്, അതായത് അവിടെ യുദ്ധത്തിന് വന്നിട്ടുണ്ടല്ലോ, അവരൊക്കെ എല്ലാ സേനാനികള്, രാജാക്കന്മാര്, ഇവരെ സഹായിക്കാനുള്ളവര് മാത്രമല്ല, ഇവര് ഭീഷ്മ പിതാമഹൻ, ദ്രോണാചാര്യര്, കർണൻ എന്നിങ്ങനെയുള്ളവരും പിന്നെ പാണ്ഡവ സൈന്യത്തിലെ യോദ്ധാക്കളിലെ പ്രമുഖരും, അങ്ങനെ എല്ലാവരും ആ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ ഇങ്ങനെ കടന്നു പോവാണ്. എന്തോ കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവരും തന്നെ ആ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ടാണ് അർജുനൻ കാണുന്നത്. എന്നിട്ടോ ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. അങ്ങനെ ഈ ഈയാമ്പാറ്റകളൊക്കെ തീയിലേക്ക് പറന്നു ചെല്ലുന്ന നാശം സംഭവിക്കണ പോലെ ഈ അവിടെ കൂടിയിരിക്കുന്ന എല്ലാ സേനാനികളും, പാണ്ഡവരൊഴികെ മറ്റെല്ലാവരും അതിവേഗത്തിൽ ഇങ്ങനെ ആ രൂപത്തിന്റെ വായ്കളിൽ, ഭീകരങ്ങളായിട്ടുള്ള വായ്ക്കുള്ളിലേക്ക് കടന്നു ചെല്ലാണ്. എന്നിട്ട് അവരുടെ ഈ ശിരസുകളൊക്കെ ഇങ്ങനെ ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയാണ്, രക്തം ഇങ്ങനെ ഒഴുകാണ്. അങ്ങനെയുള്ള ഒരു ഭീതിതമായിട്ടുള്ള ഒരു രംഗമാണ് അവിടെ അർജുനൻ കാണുന്നത്. അപ്പൊ ചോദിക്കുകയാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതൊക്കെ കണ്ട അർജുനന് വിസ്മയം മാറി, ഇപ്പോ ഭയമായി അല്ലെ? ഭയപ്പെടുത്തുന്ന ഈ ഉഗ്ര രൂപം, അതാ ഉഗ്രമൂർത്തെ എന്നാ വിളിക്കണേ.
അങ്ങ് ആരാണ് ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്? ഞാനിപ്പോ അങ്ങയെ പ്രണമിക്കുന്നു. എന്നില് കുറച്ച് ദയവുണ്ടാവണം. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങയുടെ ദൗത്യം എന്താണ്? അതും എനിക്ക് മനസ്സിലാകുന്നില്ല. പറഞ്ഞു തരൂ എന്ന് പറയാണ്. അപ്പോ ഈ ഭയാനകമായിട്ടുള്ള കാലരൂപം അർജുനൻ കണ്ടു, അല്ലെ? ദംഷ്ട്രങ്ങളുള്ള ഭീകര രൂപം, യുദ്ധഭൂമിയിലുള്ള യോദ്ധാക്കളെ എല്ലാം ആ കാലരൂപത്തിന്റെ വായിലേക്ക് കടത്തപ്പെട്ട് അങ്ങനെ പല്ലുകൾക്കിടയിൽപ്പെട്ട് തലകളൊക്കെ ചതഞ്ഞരഞ്ഞു. ഇതിന് ആദിയും അന്തവുമില്ല. കോടിക്കണക്കിനാ അല്ലെ ആളുകള്. ഇപ്പൊ ഇതിന്റെ സൂചന എന്താണെങ്കില് യുദ്ധത്തിന് മുമ്പ് തന്നെ ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞു. ഇപ്പൊ അർജുനനോട് കാണിക്കാനാണ്, നീ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവരെല്ലാം മരിക്കും. ഇതെല്ലാം ഭഗവാന്റെ മുമ്പേയുള്ള പ്ലാനിങ് ആണ്. എല്ലാം കാലം കൊണ്ട് മാറ്റാത്തതൊന്നും ഇല്ല, അല്ലെ? അപ്പൊ ഈ കുരുക്ഷേത്രത്തില് ഒത്തുചേർന്നവര് ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അതുപോലെ തന്നെ അർജുനന്റെ വിജയവും ഇവിടെ സൂചിപ്പിക്കപ്പെടുകയാണ് ചെയ്യണത്. ഭീഷ്മരും കർണനും പോലും ഇല്ലാതാവും. ദ്രോണാചാര്യരെ പോലെയുള്ള, അല്ലെ? ഒരിക്കലും അവരെ തോൽപ്പിക്കാൻ സാധിക്കില്ല ആർക്കും. അങ്ങനെയുള്ളവര് പോലും ഈ കാലരൂപത്തിന്റെ, ഈ കാലസ്വരൂപന്റെ വായിലേക്ക് കടത്തപ്പെട്ട് നാശം സംഭവിച്ചിട്ടുണ്ട് എന്ന് മുൻകൂട്ടി അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് യുദ്ധം ചെയ്തോളൂ എന്ന്. ഇപ്പൊ യോദ്ധാക്കളൊക്കെ അങ്ങയുടെ വായിലേക്ക് പതിക്കുന്നു. ഈ അമ്പാറ്റകൾ വെളിച്ചം കണ്ട് പറന്നടുക്കുന്ന പോലെയാണ്. കൃഷ്ണൻ തന്റെ സുഹൃത്താണ്, ഭഗവാനാണ് എന്നൊക്കെ അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോഴ് അദ്ദേഹം ആകെ അമ്പരന്നു പോയി, ഭയപ്പെട്ടു പോയി. ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്താണ് എന്ന് ചോദിക്കാണ്. അങ്ങ് ആരാണ് എന്ന് അർജുനൻ ചോദിക്കാണ്. ഒരിക്കൽ ഭഗവാൻ സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവെടുക്കാണ്. അർജുനൻ പൊരുതിയില്ല എന്നുണ്ടെങ്കിലും ഇവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്ന് കൃഷ്ണൻ കാണിച്ചു കൊടുക്കാണ്. അപ്പോൾ ശ്രീല പ്രഭുപാദ് പറയും, പിന്നെ എന്തിനാണ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ അർജുനനോട് പറയുന്നത് എന്ന്. അപ്പോ ഭഗവാൻ ഇഷ്ടം എന്താ? തന്റെ ഭക്തന് ക്രെഡിറ്റ് കിട്ടണം, അല്ലെ? ഭക്തനെ എല്ലാവരും പുകഴ്ത്തണം. അല്ലാതെ ഭഗവാൻ ഇവരെയൊക്കെ മുമ്പേ വധിച്ചു കഴിഞ്ഞു, അർജുനൻ വെറും ഒരു ടൂള്, വെറുതെ അമ്പെയ്യുന്ന പോലെ കാണിച്ചാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. ഇതാണ് ഭക്തനും ഭഗവാനുമായുള്ള മധുര സംബന്ധം എന്നാണ് ഇതിന് പറയാ. അപ്പോ അർജുനൻ എന്താണ് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ചെയ്ത് അഡ്വഞ്ചർ ഒക്കെ ഒന്ന് കാട്ടിത്തരൂ എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാ ഇപ്പൊ ഇതൊരു ഹൊറർ ഷോ ആയി മാറി, അല്ലെ? ഭയപ്പെടുത്തുന്ന രൂപം, അതില് എല്ലാവരും അവിടെ മരിക്കുന്നതാണ്, അല്ലെ? ഇപ്പൊ ഭഗവാന്റെ പ്ലാനാണ് ഇതെല്ലാം. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അങ്ങ് ആരാണ് എന്ന് ചോദിച്ചു അർജുനൻ. അപ്പൊ പറയാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. പറയാണ്, ഞാനിപ്പോ ഇവിടെ വന്നിരിക്കണതുണ്ടല്ലോ കാലസ്വരൂപനായിട്ടാണ്. ഈ കാണുന്ന ജനങ്ങളെയൊക്കെ നശിപ്പിക്കാനാണ് ഇപ്പൊ ഞാൻ സന്നിഹിതനായിട്ടുള്ളത്. നിങ്ങള് പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽ പെട്ട എല്ലാ യോദ്ധാക്കളും തന്നെ കൊല്ലപ്പെടും എന്ന് പറയാണ്. അപ്പോ അതുകൊണ്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്തോളൂ, എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാവൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേ ഉള്ളൂ. സവ്യസാചിൻ എന്ന് പറഞ്ഞ അമ്പെയ്യുന്നതില് ഒരു തോൽവിയും സംഭവിക്കില്ല, അല്ലെ? അതിവിദഗ്ധനാണ് അമ്പെയ്യുന്നതില്. സവ്യസാചിൻ എന്നതാ വിളിക്കണേ. അപ്പൊ പറയാണ്, ഞാൻ ഇവരെയൊക്കെ മുമ്പേ കൊന്നു കഴിഞ്ഞു എന്നുള്ള സൂചനയാണ് കൊടുത്തത്. പറയാണ്, നീ ഒരു ഒരു ആയുധം മാത്രമാണ് എന്റെ കയ്യില്. നീ പൊരുതി യശസ്സു നേടിക്കോളൂ, ജയിച്ച് സമൃദ്ധമായ രാജ്യം ഭരിച്ചോളൂ എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് എല്ലാം സംഭവിക്കുന്നത്. എല്ലാ പ്രതിഭാസങ്ങളും ആകസ്മികങ്ങളാണെന്ന് മൂഢന്മാരായവര് കരുതും. ഭഗവാന്റെ പദ്ധതി ശരിക്കും എന്താണ്?
ഭഗവാന്റെ പദ്ധതി? ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുക. അതാണ് ഭഗവാന്റെ പ്ലാൻ. ഈ നമ്മളെ പോലുള്ള ബദ്ധരാണ് ഇവിടെ അല്ലെ, ബദ്ധ ജീവാത്മാക്കളാണ് നമ്മളിവിടെ ഈ ഭൗതികതയിൽ തന്നെ ചുറ്റിക്കറങ്ങിയിരിക്കുകയാണ് നമ്മള്. അങ്ങനെയുള്ളവരെ സ്വധാമമായിട്ടുള്ള ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കലാണ് ഭഗവാന്റെ ശരിക്കുള്ള പ്ലാൻ. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പുലർത്തുക. ബുദ്ധിമാന്മാരെ അങ്ങനെയാണ് ചെയ്യുക. ഹരേ കൃഷ്ണ. മാത്രം കരുതി സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. യുദ്ധത്തിന്റെ ഫലം കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. നെറ്റ് ഇഷ്യൂ ആണ് അല്ലേ? ഹരേ കൃഷ്ണ. കേൾക്കാമോ? ഇപ്പൊ കേൾക്കാം മാതാജി. ഇപ്പൊ കേൾക്കാം. ഞാൻ ലെഫ്റ്റായി ഇതിന്ന് ആദ്യം. എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടെന്ന് ഇവിടെ നെറ്റിന്റെ. ഏതാ? ഹരേ കൃഷ്ണ. അപ്പോഴ് പറയാണ്, അപ്പോ അങ്ങയുടെ മഹത്വം ശരിക്കും മനസ്സിലാക്കാത്ത ഞാന് അങ്ങയെ സുഹൃത്ത് മാത്രാണ് എന്നാണ് കരുതിയത്. എന്നിട്ട് ഞാന് ചങ്ങാതി, യാദവ, കൃഷ്ണ അങ്ങനെയൊക്കെ ഞാൻ പലപ്പോഴും സംഭ്രാന്തിയിലോ സ്നേഹത്തിലോ ഒക്കെ വിളിക്കാറുണ്ട്. നമ്മൾ തനിച്ചുള്ളപ്പോഴാണെങ്കിലും മറ്റുള്ളവരോടൊപ്പമാണെങ്കിലും വിനോദത്തിന് ഇരിക്കുകയാണെങ്കിലും ഒരേ കിടക്കയിൽ കിടക്കുക, ഒരുമിച്ച് ആഹാരം കഴിക്കുക ഒക്കെ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും ഞാൻ അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കൊക്കെ അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. മോനു, യു ആർ ഓഫ്ലൈൻ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഉണ്ട് മാതാജി. ഉണ്ടോ? അച്യുത. അങ്ങനെ അപ്പൊ പറയാണ്, അച്യുതൻ എന്ന് പറഞ്ഞാൽ ചുതി പറ്റില്ല അല്ലെ. ഓരോ ഭക്തനെയും ശ്രദ്ധിക്കുന്ന കാര്യത്തില് ഭഗവാൻ ഒരു വിട്ടുവീഴ്ചയില്ല. അതാണ് അച്യുത എന്ന് വിളിക്കുന്നത്. അങ്ങനെ എനിക്ക് പറ്റിപ്പോയ തെറ്റുകളൊക്കെ പൊറുക്കണേ എന്ന് അർജുനൻ കാൽക്കൽ വീണ് അപേക്ഷിക്കുകയാണ്. വീണ്ടും കേൾക്കുന്നില്ല മാതാജി. വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചു. വീണ്ടും കേൾക്കുന്നില്ല അല്ലെ? നെറ്റ് അൺസ്റ്റേബിൾ ആണ്. ഇപ്പൊ ക്ലിയറാ. ഇപ്പൊ കേൾക്കുന്നു. ശരി, ഓക്കെ. അപ്പോ പറയാണ്, ഈ വിഭൂതി ബഹുലമായിട്ടുള്ള രൂപം ഭഗവാൻ വെളിപ്പെടുത്തി അല്ലെ. സൂര്യനെ പോലെ പ്രദീപ്തമാണ്, ക്ഷണം തോറും മാറിക്കൊണ്ടിരിക്കുന്ന അസംഖ്യ മുഖങ്ങൾ ഉള്ളത്. അങ്ങനെയുള്ള ആ രൂപം അനന്തമായ അന്തരംഗ ശക്തി കൊണ്ടാണ് ഭഗവാൻ ഈ രൂപം ആവിഷ്കരിച്ചിട്ടുള്ളത്. അർജുനനാണ് അത് ആദ്യം കണ്ടത്. അവിടെ പ്രത്യക്ഷമായ ആ വിശ്വരൂപം ഉണ്ടല്ലോ, അത് സ്വർലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തർക്കും കാണാൻ സാധിച്ചു. പറയാണ് ഭഗവാൻ, എന്റെ ഈ ബീഭത്സമായ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. ഇപ്പോ പറയാണ്, ഒരു ദേവന്റെ നിലയിലെത്തിയവർക്കാണ് ദിവ്യദൃഷ്ടി കൈവരിക. വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാരെന്ന് വേദ സിദ്ധാന്തമുണ്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് വേണ്ടത് എന്താ? നമ്മള് ഒരു കൃഷ്ണ ഭക്തനാവണം അല്ലെ. അപ്പോഴാണ് നമുക്ക് ദൈവികത നമ്മുടെ ഉള്ളിൽ പ്രബലമാവുക. ഇപ്പൊ കലികാലത്ത് ഭഗവാനെ ഓർക്കാനൊന്നും ആർക്കും സമയമില്ല അല്ലെ.
ഭഗവത് സേവനം ചെയ്യാൻ ഒട്ടുമേ സമയമില്ല അല്ലേ? അപ്പോ അത് അങ്ങനെ ചെയ്തവർക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല, അല്ലാത്തവർക്ക് ഭഗവാനെ കാണാനാവും. ഇപ്പോ പറയാണ് ഈ ബീഭത്സ രൂപം ഇത്രയും നേരം കാണാനുള്ള ആ പരിപക്വത നിനക്ക് വന്നിട്ടില്ല. അതിനാൽ തന്നെ നീ സംഭ്രാന്തനായിട്ടുണ്ട്. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. പറയാണ്, നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അതുകൊണ്ട് നീ ഹരേ കൃഷ്ണ. ആഗ്രഹിക്കുന്ന രൂപം കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇതാ ചതുർഭുജ രൂപനായി മാറുകയാണ്. ആ വിശ്വരൂപം മറച്ച് ചതുർഭുജ രൂപത്തിലേക്ക് വന്നു സഞ്ജയൻ. അപ്പോ സഞ്ജയൻ വിവരിച്ചു കൊടുക്കുകയാണ് അല്ലെ ധൃതരാഷ്ട്രർക്ക്. പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. യഥാർത്ഥ രൂപം ചതുർഭുജ രൂപം അല്ലെ, ആ രൂപത്തിലേക്ക് വന്നു. ഇപ്പോ ഭീഷ്മര് ശരശയ്യയിൽ വെച്ചിട്ട് കാണാൻ ആഗ്രഹിച്ചത് ഈ ചതുർഭുജ രൂപമാണ്. അതുപോലെ ധ്രുവൻ തപസ്യ ചെയ്ത് ഈ ചതുർഭുജ രൂപം കണ്ടിട്ടുണ്ട്. ദേവകി വസുദേവരുടെ പുത്രനായിട്ട് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും ഈ ചതുർഭുജ രൂപത്തിൽ തന്നെയായിരുന്നു. അപ്പൊ പ്രേമഭക്തി ഉള്ളവർക്ക് കൃഷ്ണന്റെ ശ്യാമസുന്ദര രൂപമാണ് കാണാൻ സാധിക്കുക അല്ലെ. ഇതൊക്കെ യോഗീശ്വരന്മാർക്കൊക്കെയാണ് ഇങ്ങനെ മറ്റു രൂപങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ പറയാണ്, ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു മിസ്റ്റേക്ക് പറ്റി മാതാജി. L4ന്റെ ലിങ്ക് അറിയാണ്ടെന്ന് L1ന്റെ ലിങ്ക് ഇട്ട് പോയി. അപ്പൊ L4ന്റെ എല്ലാവരുടെ അടുത്തും ഗ്രൂപ്പിൽ വേറെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് നോക്കാൻ പറഞ്ഞോളൂ മാതാജി. ഈ ക്ലാസ്സില് ഹരേ കൃഷ്ണ, ഈ ക്ലാസ്സില് L1ന്റെ പേര് കേറിയിട്ടുണ്ടോ? അല്ല, L4ന്റെ ആരെങ്കിലും ഈ ഗ്രൂപ്പിൽ കേറിയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. എന്നാ ലീവ് ചെയ്തിട്ട് വേറെ ലിങ്ക് ഇട്ടുണ്ട് നിങ്ങളുടെ ഗ്രൂപ്പില്, അതിൽ കേറിക്കോളൂ. അവനെ നോക്കി എന്തോ പറയാനാടി. എനിക്ക് മടക്കാൻ വയ്യാത്ത ഒരു തൈ സുന്ദരിയായ ഒരു പെണ്ണ്. അവന് സ്നേഹിച്ചപ്പോ അവൻ നല്ല സുന്ദരനായിരുന്നു. പിന്നെ അവൻ എന്തോ അസുഖം വന്നിങ്ങനെ ആയതാ. കളയാൻ പറ്റൂല. ഹരേ കൃഷ്ണ. ഒരു കാര്യം ചെയ്യൂ, L4ല് ആരെങ്കിലും ഈ ഗ്രൂപ്പ് ഇപ്പൊ ഈ ക്ലാസ്സിൽ കേറിയിട്ടുണ്ടെങ്കിലേ അവരൊന്ന് ലീവ് ചെയ്തോളൂ. നിങ്ങളുടെ ഗ്രൂപ്പിൽ വേറെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ആ ലിങ്കിൽ കേറൂ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ആദ്യം ചതുർഭുജത്തിലേക്ക് മാറി വിശ്വരൂപം മറിച്ചിട്ട് പിന്നീട് ദ്വിഭുജ രൂപത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. ഭഗവാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലെ ദ്വിഭുജ രൂപം. അപ്പോ ഇരു കൈകളുമുള്ള ആ രൂപത്തിൽ നിന്നാണ് മഹാവിഷ്ണു മറ്റെല്ലാവരും ഉണ്ടായിട്ടുള്ളത്. തപസ്, വേദപഠനം, തത്വചിന്ത ഇവയ്ക്കൊപ്പം അല്പം ഭക്തി സാധനയും ഉണ്ടെങ്കിൽ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിക്കാനൊക്കെ സാധിച്ചു എന്ന് വരാം. എന്നാൽ വിശ്വരൂപത്തിനും അതീതമായിട്ടുള്ള ദ്വിഭുജ രൂപം കാണാൻ പ്രയാസാണ്. ഇപ്പോ ബ്രഹ്മ, ശിവൻ ഉൾപ്പെടെ ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നുണ്ട് സ്വയം സമർപ്പിതനാകുന്ന ഒരു ജീവന് പരമസത്യം പ്രത്യക്ഷമാവും എന്നാണ്. ഇപ്പോ ഒരു സന്താന ഗോപാലത്തിന്റെ കഥ അതൊന്ന് നമുക്ക് ഇവിടെ നോക്കാം. സന്താന ഗോപാലം കഥ എല്ലാവർക്കും അറിയാലേ. ഒരു ബ്രാഹ്മണന്റെ മക്കളൊക്കെ മരിക്കുകയാണ്. അപ്പോഴ് 9 മക്കളും അങ്ങനെ മരിച്ചു. ജനിച്ച് കുറച്ച് ആവുമ്പോഴത്തേക്കും തന്നെ മരിക്കുകയാണ്. അപ്പോഴ് 10ാമത് ബ്രാഹ്മണ പത്നി ഗർഭിണിയായി. അപ്പൊ കൃഷ്ണനോട് പറയാണ് ഇങ്ങനെ, എന്റെ ദുഃഖം തീർത്ത് തരണേ ഭഗവാനെ എന്ന് പറയുമ്പോ അർജുനൻ അവിടെ ഉണ്ട്. അർജുനൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ ഇപ്രാവശ്യം അങ്ങയുടെ പത്നി പ്രസവിക്കുമ്പോ ഞാൻ രക്ഷിച്ചോളാം കുഞ്ഞിനെ എന്ന് പറയാണ്. അങ്ങനെ സൂതികാഗ്രഹത്തിന്റെ
ചുറ്റും ഇങ്ങനെ അമ്പ് കൊണ്ട് ബൗണ്ടറി ഒക്കെ ഉണ്ടാക്കി അവിടെ കാവല് നിന്നു. ഇനി എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രതിജ്ഞ ഒക്കെ എടുത്തിട്ട് അവിടെ കാവല് നിന്നു. അങ്ങനെ ബ്രാഹ്മണ പത്നി പ്രസവിച്ചു. ഇപ്രാവശ്യം കുട്ടിയെ പോലും കാണാനില്ല. ആ കുട്ടിയുടെ ശരീരം പോലും അവിടെ ഇല്ല. ഇതുവരെയൊക്കെ എല്ലാം കുട്ടിയുടെ ശരീരം അവിടെ കാണാറുണ്ടായിരുന്നു. ഇത്തവണ അതും പോലും ഇല്ല. അങ്ങനെ പറഞ്ഞ പ്രതിജ്ഞ പാലിച്ചില്ല. അപ്പൊ അഗ്നിപ്രവേശം ചെയ്യണം അർജുനൻ. അർജുനൻ വേഗം അഗ്നിയൊക്കെ കൂട്ടിയിട്ട് അതില് ആഹുതി ചെയ്യാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടപ്പോ കൃഷ്ണൻ പിടിച്ചു. അപ്പോ ഭഗവാനെ സ്മരിക്കാതെ ഭഗവാനോടൊരു അവിടെ നിൽക്കുന്ന ഭഗവാനോടൊരു സാങ്ഷൻ പോലും ചോദിക്കാതെ അല്ലേ ഇത് ഏറ്റെടുത്തത് ഈ ജോലി. അപ്പൊ ഭഗവാനെ കൂടാതെ ഒരു ജോലിയും വിജയത്തിലെത്തില്ല. പക്ഷെ ഭഗവാന്റെ ലീലയായിരുന്നു അത്. അപ്പൊ ഭഗവാൻ പിടിച്ചു, അഗ്നിയിൽ പ്രവേശിക്കാൻ കൊടുത്തില്ല. എന്നിട്ട് പറഞ്ഞു നമുക്ക് ഒരു വഴിക്ക് പോവാം, താൻ വാടോ എന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ എത്തിയപ്പോ അവിടെ ഇങ്ങനെ അനന്തശായി ആയിട്ടുള്ള വിഷ്ണു അല്ലേ. അപ്പോ വിഷ്ണു ഇവരെ കണ്ടപ്പോഴേ എഴുന്നേൽക്കുക, വേണ്ട വേണ്ട ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പൊ വിഷ്ണുവിന്റെ ഒരു ലീലയായിരുന്നു ഇത്. എന്തിനു വേണ്ടി? ഭഗവാന്റെ ദ്വിഭുജ രൂപം, ഇരു കൈകളുള്ള ആ കൃഷ്ണ രൂപം ഒന്ന് ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലീല ചെയ്തതായി കുട്ടികളെയൊക്കെ, ബ്രാഹ്മണ കുട്ടികളെയൊക്കെ മരണത്തിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ നരനാരായണന്മാരാണ് അർജുനനും ശ്രീകൃഷ്ണനും. അവരെ ഒരുമിച്ച് ഈ രൂപത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഒരു ലീലയായിരുന്നു ഇത്. അങ്ങനെ ആ 10 പുത്രന്മാരെയും തിരിച്ച് അയക്കുന്നുണ്ട്. ഇപ്പോഴും ആ രൂപത്തിലാണത്രേ പൂർണ്ണത്രയീശൻ, തൃപ്പുണിത്തറയിലുള്ള ക്ഷേത്രം ഉണ്ടല്ലോ, പൂർണ്ണത്രയീശന്റെ ക്ഷേത്രം ഈ രൂപത്തിലാണെന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ആ വിഷ്ണുവിന്റെ രൂപം. ഹരേ കൃഷ്ണ. 54-ാമത്തെ ശ്ലോകം. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ പറയാണ്, ഏകാഗ്രമായ ഭക്തി സാധന കൊണ്ട് മാത്രമാണ് അല്ലെ കൃഷ്ണനെ അറിയാൻ സാധിക്കുള്ളൂ. വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറയണ ആധികാരിക നിബന്ധനകളൊക്കെ അനുസരിക്കണം, നമ്മള് തപസ് അനുഷ്ഠിക്കണം അല്ലെ, സാധനാഭക്തി ചെയ്യണം. അങ്ങനെ കഠിന പ്രയത്നം കൊണ്ട് നേടാവുന്ന കൃഷ്ണഭക്തി, അതാണ് നമ്മൾ സമ്പാദിക്കേണ്ടത്. പക്ഷെ ചൈതന്യ മഹാപ്രഭു ആ കൃഷ്ണഭക്തി ഉദാരമായിട്ട് വിതരണം ചെയ്യാനാണ് ഇവിടെ കരുണാവതാരമായിട്ട് അല്ലെ 500 വർഷം മുമ്പ് വന്നത്. ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും വലിയ ദാനശീലൻ എന്ന് രൂപ ഗോസ്വാമി പറയാണ്. അന്നദാനം മഹാദാനം എന്നൊക്കെ പറയും അല്ലെ. പക്ഷെ ജ്ഞാനദാനം അതിനേക്കാൾ നല്ലതാണ് എന്ന് പറയും. പക്ഷെ ഈ കൃഷ്ണഭക്തി ദാനം ചെയ്തത് ചൈതന്യ മഹാപ്രഭുവാണ് അല്ലേ. അതാണ് പരമ ശ്രേയസ്സിലേക്കുള്ള മാർഗം. അതാണ് ചൈതന്യ മഹാപ്രഭു നൽകിയത്. ഇവിടെ പറയാണ്, ഭഗവാനിലെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ഈ മട്ടില് ഈ ഇരു കൈകളുള്ള രൂപം കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തില് ഏത് മാർഗം? ഭക്തി മാർഗം. ഈ ഭക്തി മാർഗത്തിൽ കൂടി മാത്രമാണ് ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ ശ്യാമസുന്ദര രൂപം കാണാം അല്ലേ. അപ്പോ അങ്ങനെ ആ ഭക്തി യോഗമാണ് ശ്രേഷ്ഠം എന്ന് ഭഗവത്ഗീതയിലുടനീളം ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലൂടെ മാത്രമാണ് ഭഗവാന്റെ പൂർണ്ണ അറിവ് നമുക്ക് ഭഗവാനെ കുറിച്ച് ലഭിക്കുള്ളൂ അല്ലേ. അതുപോലെ ശ്യാമസുന്ദര രൂപത്തില് കാണാനും സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ ഒരു കഥയാണ്. ഇത് ഏത് ഡീറ്റി ആണെന്ന് പറയാൻ പറ്റുമോ? ഇത് ആരാ? ഉടുപ്പി കൃഷ്ണനാണ്. ഉടുപ്പി കൃഷ്ണൻ. ഹരേ കൃഷ്ണ. അപ്പൊ ദേവകി മാതാവിന് കൃഷ്ണന്റെ ബാലലീലകളൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം അല്ലെ. അവതരിച്ച് അപ്പോഴെ തന്നെ ഗോകുലത്തിലേക്ക് മാറ്റപ്പെട്ടു അല്ലെ. അതേ ദിവസം തന്നെ. യശോദാമ്മയ്ക്കാണ് കണ്ണന്റെ ബാലലീലകളൊക്കെ ആസ്വദിക്കാൻ സാധിച്ച ഭാഗ്യം ലഭിച്ചത്.
ഈ കാര്യം 11 വയസ്സുള്ളപ്പോ മധുരയ്ക്ക് വന്ന കൃഷ്ണനോട് പറഞ്ഞപ്പോഴ് അമ്മയ്ക്ക് കാണാനായിട്ട് ബാലരൂപം പൂണ്ടു. 3 വയസ്സായ ഒരു കുട്ടിയായിട്ട് ദേവകീ ദേവി വെണ്ണ കടയാൻ നേരം കടകോലെടുത്ത് കളിക്കണു, ദേഹത്തെല്ലാം വെണ്ണ പുരട്ടണു അല്ലെ. അങ്ങനെ അല്പസമയം കാണിച്ചു അമ്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പഴയപടിയായി. ഈ കാര്യം രുക്മിണി ദേവി അറിഞ്ഞപ്പോഴ് പറഞ്ഞു, ആ ബാലരൂപം എനിക്കും ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഇനി അത് കാണിക്കാൻ പറ്റില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞു. അങ്ങനെ വിശ്വകർമാവിനോട് പറഞ്ഞിട്ട് രുക്മിണി ദേവി ഒരു ഭംഗിയുള്ള ഒരു ബാലകൃഷ്ണ വിഗ്രഹം സാളഗ്രാമത്തിൽ പണി തീർത്തു. കടകോലും കയറും എല്ലാം കയ്യിലുണ്ട്. അങ്ങനെ രുക്മിണി ദേവി ദിവസവും ഈ വിഗ്രഹം പൂജിച്ചു വന്നു. ചന്ദനം അരച്ച് നിത്യവും വിഗ്രഹത്തിൽ ചാർത്തും. അങ്ങനെയൊക്കെ കാലങ്ങൾ കഴിഞ്ഞപ്പോ ദ്വാരക കടലെടുത്തു, നമുക്കറിയാം. അങ്ങനെ ഈ വിഗ്രഹം ചന്ദനക്കല്ലാലെ മൂടപ്പെട്ട് അവിടെ കിടന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോ ഈ വിഗ്രഹം ഒരു പ്രളയത്തിലെ ഉടുപ്പിക്ക് അടുത്തിങ്ങനെ അടിഞ്ഞു. കപ്പലിൽ പോകുന്നവർക്ക് ഇത് കിട്ടുകയാണ്. അങ്ങനെ വിഗ്രഹമാണെന്നൊന്നും അറിയില്ല, ചന്ദനപ്പാറ പോലെ ഒന്ന്. അങ്ങനെ അവരത് കപ്പലിൽ എടുത്തിട്ടു. അങ്ങനെ അവരുടെ കപ്പൽ അപ്പോള് കൊടുങ്കാറ്റിൽ ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങി. തീരത്ത് ധ്യാനത്തിലിരുന്ന മധ്വാചാര്യര് ശബ്ദം, അവരുടെ കരച്ചിലൊക്കെ കേട്ടിട്ട് പ്രാർത്ഥിച്ച് കപ്പൽ കരയ്ക്ക് അടുപ്പിച്ചു. അങ്ങനെ ആപത്തിൽ നിന്ന് രക്ഷിച്ചതിന് പാരിതോഷികം സ്വീകരിക്കണം എന്ന് നിർബന്ധിച്ചിട്ട് ആ ചന്ദനപ്പാറ മധ്വാചാര്യർക്ക് നൽകാണ്. അപ്പൊ അതിനകത്തെ കൃഷ്ണ വിഗ്രഹം എടുത്തിട്ട് സ്ഥാപിച്ചു അദ്ദേഹം. അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായി. അതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. ഒരു നാള് കനകദാസ് എന്നുള്ള ഭക്തൻ, സംഗീതജ്ഞനാണ്, അദ്ദേഹം അവിടെ ദർശനം ആഗ്രഹിച്ചു വരികയാണ്. എന്നാൽ താഴ്ന്ന ജാതി എന്ന കാരണത്താല് അകത്തെ ദർശനം അനുവദിച്ചില്ല. അങ്ങനെ ദുഃഖത്തോടെ അദ്ദേഹം ക്ഷേത്രത്തിന് പുറകിൽ നിന്നിട്ട് ഇങ്ങനെ കീർത്തനങ്ങൾ ആലപിച്ചു. കൃഷ്ണ നീ ബേഗനെ ബാരോ എന്നൊക്കെയുള്ള കുറെ കീർത്തനങ്ങൾ ആലപിച്ചു. ഭഗവാനെ കാണുന്നത് വരെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് ശഠിച്ചു. അവസാനം കിഴക്കോട്ട് ദർശനമായിരുന്ന ഭഗവാൻ ഉണ്ടല്ലോ, പടിഞ്ഞാട്ട് തിരിഞ്ഞ് കനകദാസിന് ദർശനം നൽകി എന്നാണ്. ചുമര് വിണ്ടുപോയിട്ട് ഇന്നും അങ്ങനെയാണ് എല്ലാവർക്കും അവിടെ ആ ക്ഷേത്രത്തില് ദർശനമുള്ളത്. ഹരേ കൃഷ്ണ. ഉടുപ്പി കൃഷ്ണന്റെ കഥയാണ്. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ ചതുർഭുജ രൂപങ്ങള് ഉണ്ടല്ലേ, 3 വിഷ്ണു രൂപങ്ങള്, അതെല്ലാം ഈ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് മനസ്സിലാക്കണം എന്നാണ്. അപ്പോ 55-ാമത്തെ ഏറ്റവും ധന്യമായിട്ടുള്ള ഉജ്ജ്വല ശ്ലോകമാണ് മത് കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക, പിന്നെ കാമ്യകർമ്മങ്ങളുടെ ഊഹാപോഹങ്ങളുടെ മാലിന്യം കൂടാണ്ട് ഇരിക്കുക. അങ്ങനെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാനെ പരമലക്ഷ്യമായിട്ട്, ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുക. പിന്നെ സർവഭൂതങ്ങളോട്, സർവജീവജാലങ്ങളോട് സുഹൃത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്താല് അങ്ങനെയുള്ള ഭക്തൻ നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കും, ഉറപ്പായിട്ടും പറയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ വളരെ നിസ്സാരമായ കാര്യങ്ങളെ ചെയ്യണ്ടൂ അല്ലെ. അപ്പൊ ഭഗവത്ഗീതയുടെ സത്ത് മുഴുവനും ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് തങ്ങളുടെ ആത്മീയ സത്തയെയും അതുപോലെ പരമപുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാനും പിന്നെ എങ്ങനെയാണ് സ്വധാമത്തിലേക്ക്, അതായത് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചെത്തേണ്ടതെന്നും ഒക്കെയും ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പോ നമ്മള് എപ്പോഴും ഭഗവാനുമായി ബന്ധപ്പെട്ട് നിൽക്കണം. ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഇല മരത്തിൽ നിന്ന് പറിച്ച് എടുക്കുകയാണ് നമ്മൾ വിചാരിച്ചാൽ അത് പെട്ടെന്ന് വാടിപ്പോകും അല്ലെ. മരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിന് കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ഭഗവാനോട് ബന്ധപ്പെട്ട് ജീവിക്കണം, എന്നാലാണ് നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. അപ്പോ അനന്യ ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാനാവുള്ളൂ എന്നാണ്.
അടുത്ത അധ്യായത്തിൽ നമ്മൾ എങ്ങനെ ഭക്തി ചെയ്യും, എങ്ങനെയുള്ള ഭക്തന്മാരെയാണ് ഭഗവാൻ ഇഷ്ടം, അതൊക്കെ നമ്മൾ അടുത്ത അധ്യായത്തിൽ കാണും. അപ്പൊ ഇവിടെ ഈ ടെക്നിക്ക് പറഞ്ഞു തരികയാണ് അല്ലെ, എങ്ങനെയാണ് നിശ്ചയമായി ഭഗവാനെ പ്രാപിക്കേണ്ടത് എന്നിവിടെ പറഞ്ഞു തരികയാണ്. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക, പിന്നെയോ ഭഗവാനായിക്കൊണ്ട് കർമ്മം ചെയ്യുക, ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് ഭഗവാനാണ് എന്ന് കരുതുക, അങ്ങനെ സർവഭൂത ദയുണ്ടാവുക. അങ്ങനെ ആയാല് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് ഉറപ്പ് തരികയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. അപ്പോ ഭഗവാന്റെ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ അർജുനൻ ചോദിച്ചു അല്ലെ, ആവശ്യപ്പെട്ടു. അപ്പൊ ഭഗവാൻ ദിവ്യ ദർശനം കൊടുത്തു അല്ലെ, തന്റെ ഈശ്വരത്വം അസന്നിഗ്ധമായി സ്ഥാപിച്ചു അവിടെ അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ സർവാംഗ സുന്ദരമായ രൂപം അത് കാണിച്ചു അല്ലെ. ഇപ്പോ ബ്രഹ്മാണ്ട ശക്തി പ്രകടനം അതാ ഇവിടെ നടന്നത്. ഇപ്പൊ ശ്രീല പ്രഭുപാദ് പറയും, ഭഗവത്ഗീതയിൽ ഉള്ളതിലുപരി കൃഷ്ണനെ അറിയാൻ ഇനി ഒന്നും ബാക്കിയില്ല എന്ന്. ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടോ, ഭഗവാനെ സ്നേഹിച്ചാൽ മാത്രം മതി, നമ്മള് പ്രേമഭക്തിയോടെ സേവനം ചെയ്യാം. അതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. പൂർണ്ണത്രയീശന്റെ അത് പറഞ്ഞത് മനസ്സിലായില്ല. പൂർണ്ണത്രയീശന്റെ കഥ മനസ്സിലായി. ആ, ആ വിഗ്രഹത്തെ എങ്ങനെയുള്ളതാണെന്ന് പറഞ്ഞില്ലേ, അത് എങ്ങനെയാ വന്നതെന്ന് അത് മനസ്സിലായി. അനന്ത ശയനത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന പോലെ ഇരിക്കുന്ന. ഏത് സന്ദർഭത്തിലാ ഭഗവാൻ അങ്ങനെ എണീറ്റത് എന്ന്? അത് അർജുനനെയും ശ്രീകൃഷ്ണനെയും ഒരുമിച്ച് കാണാനുള്ള ഒരു ലീലയായിരുന്നു. എന്താ പറയാ, ബ്രാഹ്മണന്റെ കുട്ടികളെയൊക്കെ, അതിന് സന്താന ഗോപാലം കഥ എന്നാണ് പറയാ. ആ കഥയില്, സന്താന ഗോപാല കഥയില് ആ ലീലയാണ് അവിടെ വിവരിക്കുന്നത്. ആ ലീല അത് പ്രകാരമുള്ള മൂർത്തിയാണ് അവിടെ പൂർണ്ണത്രയീശന്റെ മൂർത്തി. ഹരേ കൃഷ്ണ. അപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ക്ലിയർ ആണോ? അപ്പൊ ഞാൻ വീഡിയോ ഓൺ ചെയ്യണം. ഹരേ കൃഷ്ണ. കേൾക്കാം. അപ്പൊ ചോദ്യോത്തരങ്ങൾ നോക്കാം അല്ലെ, വേറെ സംശയം ഇല്ല എന്നുണ്ടെങ്കില് ചോദ്യോത്തരം. എഴുതിയൊരു വായിച്ചോളൂ. അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? എന്തുകൊണ്ടാ? അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ അങ്ങയെ ഞാൻ കാണുന്നുണ്ടെന്നും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് കാണിക്കാൻ പറഞ്ഞത്. മാത്രല്ല, ഈ കലികാലത്തില് ആൾദൈവങ്ങൾ എന്ന് പറഞ്ഞിട്ട് പലരും വരുമല്ലേ, അവർക്കൊക്കെയുള്ള ഒരു താക്കീതായിട്ട് ആണല്ലേ ഭഗവാന് മാത്രമേ ഈ വിശ്വരൂപം കാണിക്കാൻ പറ്റുള്ളൂ. അടുത്തത്, കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകതകൾ. മറ്റവതാരങ്ങളൊക്കെ ഓരോ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് വരാറ്. ഇത് വെറുതെ ഒന്ന് കാണിക്കും, ഒരു ദർശനം കാണിച്ചു മറയും. വിശ്വരൂപം പെർമനന്റ് അല്ല, ടെമ്പററിയാ അല്ലേ. അതാണ്. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുക്കുന്നത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായി. അതെ, കുറെ എഴുതാനുണ്ട്. 10, 11, 12 ശ്ലോകത്തിന്റെ ചെറുതാക്കി എഴുതാൻ പറ്റും. അനേകം ദിവ്യാഭരണങ്ങള് അലങ്കൃതമായി അല്ലേ, ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചു. എഴുതിയിട്ടുണ്ടോ എല്ലാരും? അങ്ങനെ
അത് എഴുതിയാൽ മതി. അടുത്തത് ശ്ലോകം 26-27 എന്താണ് പറയുന്നത്? അവര് ഈ യോദ്ധാക്കളൊക്കെയും തന്നെ ഭീകരമായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുക. രക്തങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. അതെ, എല്ലാരും നോട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തത് മാതാജി അതൊന്നും കൂടെ പറയോ? അത് സ്ക്രീനിൽ ഒന്ന് നോക്കൂ, ഇത് കാണിക്കണ്ടേ സ്ക്രീനില്? ഒന്ന് നോക്കട്ടെ മാതാജി. അടുത്തത് പറഞ്ഞോളൂ. ശ്ലോകം 32 ഭഗവാൻ അർജുനനോട് എന്താണ് പറയുന്നത്? എന്താ പറയണേ? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ 2 കക്ഷികളിലും പെട്ട യോദ്ധാക്കളെല്ലാം ഏവരും കൊല്ലപ്പെടും. അതെ. മുപ്പത്തിമൂന്നില് എന്താ പറഞ്ഞേ? അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുൻപ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നതേയുള്ളൂ. പിന്നെ ഏതാ ക്വസ്റ്റ്യൻ? ശ്ലോകം 52 സുദുർദശം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? 52 ഇവിടെ കൊടുത്തിട്ടില്ല. ചതുർദശം. സുദൂർദർശൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ സൗമ്യ വപു കാണാണ്. സൗമ്യമായിട്ടുള്ള വപു ഏതാ? ഇരു കൈകളുള്ള രൂപം, ഇരു കൈകളുള്ള ഭഗവാന്റെ സാധാരണ രൂപം. സാധാരണ രൂപം, അതായത് ഈ ദ്വിഭുജ രൂപം, ശ്യാമ സുന്ദര രൂപം എന്നൊക്കെ പറയാം. അതൊക്കെയാണ് സൗമ്യ വപു എന്ന് പറയാം. അതാണ് ഈ സദുർദർശം എന്ന് പറയുന്നത്. നല്ല ഭക്തന് അത് സൗമ്യമായിട്ടുള്ള ശാന്തരൂപം കാണാനല്ലേ ഭക്തർക്ക് ഇഷ്ടം. അതാണ് സദുർദർശം. എന്താണ് ചതുർദശം? സദുർദർശമെന്നും പുസ്തകത്തിനകത്ത് സുദുർദർശമെന്നും ചതുർദശം. മാതാജി ഒന്നും കൂടെ പറയാ ആൻസർ? ഒന്ന് പറഞ്ഞു കൊടുക്കുക ആരെങ്കിലും. ദിവ്യജനായ ഭഗവാന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ്, ശ്യാമസുന്ദര രൂപത്തെ കുറിച്ച്. ശ്യാമസുന്ദര രൂപമാണ് കാണാനാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ സൗമ്യ വപു എന്ന് പറയും. സൗമ്യമായിട്ടുള്ള ശരീരം, സൗമ്യ വപു എന്ന് പറഞ്ഞ ശരീരാണ്. അത് സുദുർദശമാണോ മാതാജി, സദുർദശമാണോ? സുദുർദർശം തന്നെയാ, സുദുർദർശം എന്നാണ് ഇവിടെ നമ്മുടെ. അതെ, ഗ്രൂപ്പിലത്തെ ക്വസ്റ്റ്യനിൽ കുറച്ച് അക്ഷരത്തെറ്റുണ്ട്. സുദുർദശം എന്ന് പറഞ്ഞാൽ ദർശിക്കുവാൻ അത്യന്തം നല്ല ആഗ്രഹിക്കുന്ന ആ പ്രസന്നമായിട്ടുള്ള ആ ദർശനം, ദർശിക്കുവാൻ അത്യന്തം പ്രയാസമുള്ള രൂപം. അതന്നെ. പക്ഷെ ക്വസ്റ്റ്യനിൽ സദുർദശം നല്ലത്. അത് ഒരു അക്ഷര തെറ്റുണ്ടായത്. 54 എന്താ പറയണേ? എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് ഭഗവാന്റെ എഴുതണം അവിടെ കേട്ടോ. മാത്രമേ ഭഗവാനെ ഇപ്പോൾ കാണുന്ന മട്ടിൽ കാണാൻ പറ്റുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാവൂ. 11:55 എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയാ? എനിക്ക് വേണ്ടി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ
പരമലക്ഷ്യമാക്കുക എന്നത് പുരുഷാർത്ഥങ്ങളുടെയോ മാലിന്യം കൂടാതെ എന്നിൽ ഭഗവാന് ഭക്തിയുടെയും വേണ്ടി കർമ്മം ചെയ്യുകയും ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാനെ തന്നെ പ്രാപിക്കും. അതാണ്. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ഇന്ന് നെറ്റ് ഇഷ്യൂ ഉണ്ടായി അല്ലേ? ക്ലിയർ ആയില്ല അല്ലേ ഇടയ്ക്കൊക്കെ? അത് കുഴപ്പമില്ല മാതാജി, എന്നാലും എല്ലാം കേട്ടല്ലോ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ലീവായിക്കോട്ടെ. കൃഷ്ണന്റെ മറ്റു അവതാരങ്ങളുടെ പ്രത്യേകത ഒന്നുകൂടി പറഞ്ഞുതരാം മാതാജി. മറ്റ് അവതാരങ്ങൾക്കൊക്കെ ലക്ഷ്യമുണ്ട്. ഇപ്പോ വരാഹാവതാരം ആയത് ഹിരണ്യകശിപുവിനെ ഹിരണ്യാക്ഷനെ കൊല്ലാനാണ് അല്ലേ? അതുപോലെ ഓരോന്നിനും ഇപ്പോ വേറെ ഏതാ ശ്രീരാമചന്ദ്രന്റെ അവതാരം മര്യാദാ പുരുഷോത്തമനാണെന്ന് കാണിച്ചുകൊണ്ട് ആ രാവണ നിഗ്രഹം അല്ലേ? ധാർമ്മികമായിട്ട് ശ്രീകൃഷ്ണൻ എന്തിനാണ്? ആ ധർമ്മത്തിനെ ഇല്ലാതാക്കാൻ അല്ലേ? ഭക്തരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ അല്ലേ? അങ്ങനെ ഓരോന്നിനും ഓരോ ലക്ഷ്യമുണ്ട്. പക്ഷെ ഈ വിശ്വ ആവിഷ്കാരത്തിന് ഈ യൂണിവേഴ്സൽ ഫോം ഇത് അർജുനന്റെ ഭക്തന്റെ ഒരു ആഗ്രഹത്തിന് വെറുതെ ഒരു ദർശനം കൊടുത്തു മറിഞ്ഞു. വ്യക്തായോ മാതാജി? വേറെന്തെങ്കിലും? മാതാജി മൂന്നാമത്തെ കൂടെ പറയോ? മൂന്നാമത്തെ ഒന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കൂ. ആയിരമായിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു വിശ്വരൂപം. ലീവാട്ടെ മാതാജി. ഏതാ? ലീവ് ആയിക്കോളൂ. വേറെന്തെങ്കിലും ഉണ്ടോ? അത് കുറയില്ല മാതാജി. അതെ, ആയിരം കുറെ കണ്ണുകള്, കൈകള് ഒക്കെ അനേകം അതൊക്കെ എഴുതാം. അനേകം ദിവ്യ ആഭരണങ്ങൾ അണിഞ്ഞു, ആയുധങ്ങൾ ഉയർത്തി. സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശാത്മകമായ ഭഗവാൻ ധ്രുവത്തിന്റെ പ്രഭാപൂരം. 10-11 ശ്ലോകങ്ങളിലേയും കൂടി കുറച്ച് വലിയ ഉത്തരാണ് ആവശ്യപ്പെടണമെന്നുണ്ടെങ്കിൽ 10, 11, 12 ശ്ലോകങ്ങളിൽ കൊടുത്തിരിക്കുന്നത് മുഴുവനും എഴുതാൻ പറ്റും. വേറെ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.